നമസ്കാരം. ഇന്നത്തെ ഈ വിജയവേദി പ്രോഗ്രാമിലേക്ക് കേരള വിഷന്റെ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഒത്തിരി മലയാളീസിനെ കണ്ടിട്ടുണ്ട്, പ്രവാസി മലയാളി, ഗൾഫ് മലയാളി, അമേരിക്കയിലുള്ള മലയാളി. ഞങ്ങൾ ഇന്ന് തിരഞ്ഞെത്തിയിരിക്കുന്നത് ഒരു നല്ലൊരു സ്ഥലത്ത്, ഇന്ത്യയിലെ എല്ലാവർക്കും അറിയപ്പെടുന്ന ഒരു സ്ഥലത്താണ് എത്തിയിരിക്കുന്നത്. ഇവിടെയും നല്ലൊരു മലയാളി ഇവിടെ നമ്മോടൊപ്പം ഉണ്ടെന്ന് അദ്ദേഹത്തിനെയാണ് നമ്മൾ ഇൻ്റർവ്യൂ ചെയ്യാൻ പോകുന്നത്. സോ ഗുജറാത്ത്, ഗുജറാത്തിൽ വളരെ ഫേമസ് ആയ ഒരു സ്ഥലമാണ് സൂറത്ത്. സൂറത്ത് ഇസ് മെൻ ഫോർ ഡയമണ്ട്, സൂറത്ത് ഇസ് മെൻ ഫോർ ടെക്സ്റ്റൈൽസ് എന്നല്ലാതെ ഒത്തിരി ഒത്തിരി ഫീൽഡ്സിൽ സൂറത്ത് വളരെ സക്സസ്ഫുൾ ആണ്. ഇവിടെയും ഒരു സക്സസ്ഫുൾ മലയാളി ആലപ്പുഴ ജില്ലയിൽ നിന്ന് കാവാലം വീട്ടിലത്തെ ബി കെ മോഹൻ നായർ. ഹീ ഈസ് ദ ഡയറക്ടർ ഓഫ് ഉന്നത് എഞ്ചിനീയറിംഗ് പ്രൈവറ്റ് ലിമിറ്റഡ് ആൻഡ് ഹീ ഈസ് വെരി മച്ച് അവൈലബിൾ ഹിയർ. ഇന്ന് നമ്മോടൊപ്പം എത്തിയിട്ടുണ്ട്. പ്രോഗ്രാം തുടങ്ങുന്ന മുന്നതായിട്ട് അദ്ദേഹത്തിനെ സ്വാഗതം ചെയ്യാം. നമസ്കാരം സർ. ഒരു മലയാളീനെ ഇവിടെ കണ്ടെത്തുന്നത് വളരെ ഒരു അത്ഭുതകരമാണ്. ബിക്കോസ് ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ കണ്ടത് മുഴുവനും ഗുജറാത്തികളും മലയാളം സംസാരിക്കുന്ന വളരെ ചുരുക്കം ആൾക്കാരെയാണ് കണ്ടത്. അല്ല, സൂറത്തിലെ ഒരു 3-4 ലക്ഷം മലയാളികളുണ്ട്. ഉണ്ട്. മലയാളികൾ വളരെയധികം വന്നുകൊണ്ടിരിക്കുകയാണ്. കാര്യം ഇവിടുത്തെ മേഖല ബിസിനസ് പരമായിട്ടാണ് നോക്കുകയാണെങ്കിൽ ഇവിടെ വളരെയധികം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാര്യം ഡെവലപ്മെന്റ്സ് വളരെ കൂടുതൽ നടക്കുന്നത് എനിക്ക് തോന്നുന്നത് ഇന്ന് ഇന്ത്യയിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ ഡെവലപ്മെന്റ് നടക്കുന്നത് ഗുജറാത്തിലാണെന്ന് എന്റെ വിശ്വാസം. കാര്യം ഞാൻ പല സ്ഥലങ്ങളിലും പോയിട്ടുണ്ട്, ഗുജറാത്തിലേക്ക്, പിന്നെ ചെന്നൈയിൽ പോയിട്ടുണ്ട്, കേരളത്തിൽ എല്ലാ മാസങ്ങളും കേരളത്തിൽ ഞാൻ പോകാറുണ്ട്. പക്ഷേ ഡെവലപ്മെന്റിൽ ഇന്ന് ഗുജറാത്തിനെ കഴിഞ്ഞിട്ട് വേറെ സ്ഥലമുണ്ടോന്ന് എനിക്ക് തോന്നുന്നു. അത് സാറിന്റെ ലൈനും വന്നിട്ട് അങ്ങനത്തെ ഒരു ലൈനാണ്, എഞ്ചിനീയറിംഗ് ലൈനാണ്. എന്റെ എഞ്ചിനീയറിംഗ് ലൈൻ, ഞാനിവിടെ വന്ന് ഞാനൊരു ടോട്ടൽ രണ്ടു പറഞ്ഞ 35 വർഷമായി നാട് വിട്ടിട്ട്. പക്ഷെ 35 വർഷമായിട്ട് നാട് വിട്ടപ്പോൾ ഞാന് ഇവിടെ വന്നിട്ട് ഞാൻ 24 വർഷം കഴിഞ്ഞു. ഞാൻ ഇവിടെ വന്നപ്പോൾ ഞാൻ സർവീസ് ചെയ്യായിരുന്നു. സർവീസ് ചെയ്ത കൂട്ടത്തിൽ എന്റെ സർവീസിൽ എന്റെ ആത്മാർത്ഥത്തില് എന്റെ ബോസ് ഇഷ്ടപ്പെട്ടു എന്നെ. അവരെനിക്ക് ഡയറക്റ്റ് വർക്ക് തന്നു. ഞാൻ അതിൽ നിന്നും ചെറുതായിട്ട് മുന്നോട്ട് കയറി. അങ്ങനെ ഞാൻ ഇന്ന് ഈ പ്രൈവറ്റ് ലിമിറ്റഡ് പ്രസ്ഥാനം ഉണ്ടായി. വളരെ കഷ്ടപ്പെട്ടു, വളരെയധികം കഷ്ടപ്പെട്ടു. പറഞ്ഞാൽ ഇത് ഈ പ്രസ്ഥാനം കൊണ്ട് ഈ നിലയിലെത്തിക്കാൻ ഞാൻ വളരെയധികം കഷ്ടപ്പെട്ടു. ഇന്ന് എൻ്റെ കൂടെ പെർമനന്റ് ആയിട്ട് വേണ്ട പെർമനന്റും പെർമനന്റ് അല്ലാതെയും കൂടെ ഒരു 2100 ആൾക്കാരോടും ജോലി ചെയ്യും. ജോലി ചെയ്യുന്നുണ്ട്. അതിലെ ഒരു 40% മലയാളീസിനെ ഞാൻ കൊടുക്കാറുണ്ട്. സാർ, ഇപ്പൊ ഒരു ഡയറക്ടർ ആയാലും അല്ലെങ്കിൽ ഒരു കമ്പനിയുടെ ഉടമയായാലും സാറിന്റെ ആ കൃത്യനിഷ്ഠത, ഇപ്പൊ ഞങ്ങൾ വരുമ്പോ തന്നെ നോക്കി ആ പങ്ക്ച്വാലിറ്റി, ഷാർപ്പ് ഓഫീസിലേക്ക് 9 o'clock എത്തുക, ഇപ്പോഴും ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോ ഓബിയസ്ലി ഒരു 34 ഇയേഴ്സിന് മുന്നിൽ എടുക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ആദ്യം ഇറങ്ങിയ സർവീസ് ഇൻഡസ്ട്രി ഏതാണ്? ആദ്യം ഇറങ്ങിയ സർവീസ് ഇൻഡസ്ട്രി, ഞാൻ ആക്ച്വലി ഞാൻ എന്റെ ജ്യേഷ്, എന്റെ അച്ഛന്റെ ജ്യേഷ്ഠന്റെ മകൻ മിലിറ്ററി സർവീസ് ചെയ്യാറുണ്ട്. അപ്പൊ ഞാൻ 10th class ജയിച്ചു കഴിഞ്ഞപ്പോൾ
നമ്മുടെ പൊതുവായിട്ടുള്ള നാട്ടില് ഒന്നി മിലിറ്ററി കയറുക അല്ലെന്നുണ്ടെങ്കിൽ ടൈപ്പിസ്റ്റ് ആണ്. അപ്പൊ എന്നെ മിലിറ്ററി കയറണമെന്ന് എന്റെ ജ്യേഷ്ഠന് വലിയ താല്പര്യമുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പൂനെയിൽ വന്നു. പൂനെയിൽ വന്നപ്പം 81 പൂനെയിൽ വന്നപ്പം എന്റെ ജ്യേഷ്ഠന് എന്നെ മിലിറ്ററി കൊണ്ടുപോയി. പക്ഷെ എന്റെ കണ്ണിന് എന്തോ പ്രശ്നമുള്ളതാണ് എന്നെ മിലിറ്ററി എടുത്തില്ല. അങ്ങനെ എന്നെ ഈ കൺസ്ട്രക്ഷൻ ഫീൽഡിലേക്ക് വിട്ടു. ഹാർഡ് വർക്ക് ചെയ്തു. അന്ന് എനിക്ക് 7 രൂപ ശമ്പളമായിരുന്നു ഒരു ദിവസം. ഒരു ദിവസം 7 രൂപ ശമ്പളം. പിന്നെ ഞാൻ അവിടെ പണിയെടുത്തു. അങ്ങനെ ഞാൻ എഞ്ചിനീയറിംഗ് പണി പഠിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ 85 എന്റെ മാരേജ് കഴിഞ്ഞു. അവിടെ ഞാൻ പെർമനന്റ് ജോലി ആയിരുന്നു. 85 മാരേജ് കഴിഞ്ഞിട്ട് ഞാൻ നാട്ടിൽ പോയി NSS NMS ജോലിയായിരുന്നു. അപ്പം ദേവസ്വം ബോർഡിൽ എനിക്ക് ജോലി ശരിയാക്കി തരാൻ വേണ്ടാ പോയത്. പക്ഷെ അത് നടന്നില്ല. ഞാൻ തിരിച്ച് വീണ്ടും ഗുജറാത്തിലേക്ക് വണ്ടി വരുമായിരുന്നു. അപ്പം ഗുജറാത്തിൽ വന്ന അങ്ങനെയാണ് 86 87 ഞാൻ ഗുജറാത്തിലേക്ക് വരുമായിരുന്നു. അവിടെ അങ്ങനെയാണ് ഞാൻ ഗുജറാത്തിൽ എത്തിച്ചേരുന്നത്. അങ്ങനെ എന്തെങ്കിലും ആ ഹാർഡ് വർക്ക് ചെയ്യുന്ന കാലഘട്ടത്തിൽ എന്തെങ്കിലും എന്തൊരു ജീവിതമാണ് ഇത്, ഇങ്ങനെ നമ്മൾക്ക് ഒരു നല്ല നിലയിൽ എത്താൻ പറ്റില്ലല്ലോ എന്നുള്ള രീതി അന്ന് സ്റ്റാർട്ടിംഗ് പൊസിഷനിൽ തോന്നിയിട്ടുണ്ടോ? ഇല്ല, എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. വെറുപ്പ് തോന്നിയിട്ടുണ്ടോ? ഇല്ല, എനിക്ക് ഒരിക്കലും. ഞാൻ എന്റെ വർക്കിനോട് ആത്മാർത്ഥത കാണിച്ചിട്ടുണ്ട്. എന്താ പറയാ, ഞാൻ ചെയ്യുന്ന ജോലിയാണ് മെയിൻ. അതാണ് എന്റെ കർത്തവ്യം. കർമ്മം ചെയ്യുക പറഞ്ഞിട്ടില്ലേ, നമ്മൾ പറഞ്ഞിട്ടില്ലേ, കർമ്മം ചെയ്യുക. പലത്തിനും ആഗ്രഹിക്കാൻ പാടില്ല. വരും. നമ്മൾ ചെയ്യേണ്ട പണി നമ്മൾ ചെയ്യുക, നമുക്ക് സോ തീർച്ചയായിട്ടും ഇത് കാണുന്ന ഒത്തിരി വ്യക്തികൾക്ക് അറിയാം ഹാർഡ് വർക്ക് എങ്ങനെയാണ് റീപേ ചെയ്യുന്നത് ലൈഫിൽ എന്ന്. ദെൻ കമ്മിങ് ടു യുവർ ബിസിനസ്, ഇപ്പോൾ നമ്മൾ സർവീസ് ഇൻഡസ്ട്രിയിൽ നിന്ന് നിങ്ങൾ ഹെൽപ്പറായി ജോയിൻ ചെയ്ത്, അത് കഴിഞ്ഞിട്ട് 85 മാരേജ് കഴിഞ്ഞ് പിന്നെയും കുറച്ചും കൂടി റെസ്പോൺസിബിലിറ്റീസ് കൂടിയിട്ട് പിന്നെ ഈ ഒരു സ്ഥാപനം തുടങ്ങാൻ എത്ര കൊല്ലം ഗ്യാപ്പ് എടുത്തു? ഏതാണ്ട് 88 മുതൽ ഇപ്പോൾ 2005 ഞാൻ സ്ഥാപനമായിട്ട് തുടങ്ങി. 2005 എന്റെ ഏറ്റവും വലിയ, ഞാൻ ഒരു ഉന്നത എഞ്ചിനീയറിംഗ് പ്രൈവറ്റ് ലിമിറ്റഡ്, അതുവരെ ഒരു ഉദ്യോഗ എഞ്ചിനീയറിംഗ് പർസൺ എന്ന് പറഞ്ഞ കമ്പനിയായിരുന്നു ഉദ്യോഗ എഞ്ചിനീയറിംഗ്. അതിനുശേഷമാണ് അതിനെ ഞാൻ പ്രൈവറ്റ് ലിമിറ്റഡ് ആക്കി. പ്രൈവറ്റ് ലിമിറ്റഡ് ആക്കി എന്റെ ബിസിനസിനെയും കൂടെ പാർട്ണർ ആക്കിക്കൊണ്ട് ഞങ്ങൾ 2 directors ആക്കിയിട്ട് 85 ഈ സ്ഥാപനം ഞങ്ങൾ പ്രൈവറ്റ് ലിമിറ്റഡ് ആക്കി ഒരു കമ്പനി എന്നുള്ള രീതിയിൽ. അപ്പോ ഉന്നത്ത് തുടങ്ങുമ്പോൾ എത്ര എംപ്ലോയീസ് ഉണ്ടായിരുന്നു? ഉന്നത്ത് തുടങ്ങുമ്പോൾ ഞാൻ എന്റെ കൂടെ ആ കാലഘട്ടത്തിൽ 6-7 സ്റ്റാഫ് ഉണ്ടായിരുന്നു. ഒരു 10-60-70 വർക്കേഴ്സ് ഉണ്ടായിരുന്നു. പിന്നെ എഞ്ചിനീയറിംഗ്, നമ്മൾ പൊതുവേ ഇന്ത്യയിൽ തന്നെ ഫേമസ് ആണ് ഗുജറാത്ത്. ഗുജറാത്ത് ഇസ് ഹബ് ഫോർ എഞ്ചിനീയറിംഗ് കോമ്പനൻസ്. എന്ത് തന്നെ മെഷീനറീസ് ആണെങ്കിലും എഞ്ചിനീയറിംഗ് കോമ്പനൻസ് ആണെങ്കിലും ഉടനെ ആൾക്കാർ ഓടി എത്തുന്നത് ഗുജറാത്തിലേക്ക്. എന്തുകൊണ്ടാണ് ഗുജറാത്ത് ഇസ് ദ ഹബ് ഫോർ ദിസ്? ഗുജറാത്തികൾക്ക് മറുനാട്ടിൽ വന്ന ആൾക്കാർ എന്ത് ചെയ്യുന്നു എന്ന് അവർക്ക് അവരന്വേഷിക്കില്ല. അവരെ ബുദ്ധിമുട്ടിപ്പിക്കായിരുന്നു. അവർ നീ എന്ത് എഞ്ചിനീയറിംഗ് വർക്ക് വേണം ചെയ്തു, നീ ഏതു രംഗം വർക്ക് ചെയ്തു. പക്ഷെ ഗുജറാത്ത് ഗവൺമെന്റും അതിന് സപ്പോർട്ടാണ്. എത്ര സ്ഥലം വേണം, നീ എന്താണ് തുടങ്ങാൻ പോകുന്നത്, അതിനവർക്ക് രൂപരേഖ കൊടുത്തു കഴിഞ്ഞാൽ അവരതിനുള്ള സ്ഥലം ഗവൺമെന്റിന്റെ 90 വർഷത്തേക്കോ അല്ലെങ്കിൽ 99 വർഷത്തേക്കോ പതിച്ചു കൊടുക്കും. 99 വർഷം കൊണ്ട് എന്ത് ചെയ്യുന്ന ചെയ്തോളൂ. അപ്പൊ അവര് മറ്റേ പിന്നെ വെളിയിൽ നിന്നാണെങ്കിലും ഗൾഫ് രാജ്യങ്ങളിൽ നിന്നാണെങ്കിലും അവർ വന്നിട്ട് ബിസിനസ് ഇവിടെ ഭംഗിയായിട്ട് നടത്തുന്നു.